ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി വീഡിയോ ആണ്. പോർക്കിന്റെ തല കൊണ്ടൊരു ഗ്രില്ല് അതെങ്ങനെ റെഡിയാക്കുന്നത് അപ്പോൾ നിങ്ങൾക്ക് കാണാം. ഇത് മുഴുവൻ ഇറച്ചിയാണ്, ഇതല്ലേ മുഴുവൻ ഇറച്ചിയാണ്, ഒന്നും കളയാനില്ല. എല്ലാ ഇറച്ചിയാണ്. മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ചേർത്തുനിന്ന് തട്ടിക്കൊടുക. നമ്മൾ ഉപ്പും മഞ്ഞളും തേച്ച് പിടിപ്പിച്ച് സുന്ദരനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 10 മിനിറ്റ് നേരത്തേക്ക് ഇതിരിക്കട്ടെ. നമുക്ക് ആ സമയം കൊണ്ട് ഇതിനുള്ള മറ്റു മസാലകൾ റെഡിയാക്കാം. നമ്മൾ 3 സവാള കഴിഞ്ഞിട്ടുണ്ട്. അത് മിക്സിക്കകത്ത് ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഗാർലിക് പേസ്റ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതൊരു 5 ടേബിൾ സ്പൂൺ ഉണ്ട്. അതിൻ്റെ അകത്തേക്ക് കുറച്ച് സോയ സോസ് ഒഴിക്കാം. ഇതിൻ്റെ അകത്തേക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കണം. ഇതിനുശേഷം നമ്മൾ പെപ്പർ പൗഡർ, കുരുമുളക് പൊടിച്ചത്, നമ്മൾ ഇതിൻ്റെ അകത്ത് ഗാർലിക് പേസ്റ്റ്, ടൊമാറ്റോ സോസ്, സോയ സോസ്, പിന്നെ പെപ്പർ പൗഡർ, കുരുമുളക് പൊടി, പിന്നെ നമ്മൾ സവാള അരച്ചെടുത്ത് ഇത് നന്നായി, പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് കൈകൊണ്ട് ഇളക്കി നമുക്കൊരു ഏകദേശം 1 ടേബിൾ സ്പൂൺ വിനെഗർ ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് ആപ്പിൾ വിനെഗറാണ് ചേർത്തിരിക്കുന്നത്. ഇപ്പോൾ നമുക്കിത് മസാല തേച്ച് കഴിക്കാം. മസാലയെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രില്ല് ചെയ്യാൻ ചൂടിൻ്റെ അടുത്തിരിക്കുകയെന്ന് വെച്ചാൽ നല്ല രസമുള്ള കാര്യമല്ല. ചേർത്ത് കുളിച്ച് ഇവിടെ ഒത്തിരി തീ കൊടുക്കുന്നില്ല. ഒത്തിരി തീ കൊടുത്തു കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. ചെറിയ ചൂടുകൊണ്ട് ഇത് വേഗത്തെ മെയിനായിട്ട് ചിരട്ടയുടെ കരിയാണ്. ചിരട്ടയാണ് കത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ചൂടാണ്. Thank you.
റബ്ബർ തോട്ടത്തിന്റെ നടുക്കാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. മുഴുവൻ ചീവീടിന്റെ ശബ്ദമാണ്. നെയ്യ് ഇങ്ങനെ ഉരുവിരി വീണുകൊണ്ടിരിക്കുകയാണ്. കമ്പുമായിട്ടുള്ള പിടുത്തം അതിൻ്റെ കുറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് കമ്പേർ തിരിച്ചാൽ അത് തിരിയത്തില്ല. കമ്പ് മാത്രം തിരിയും, നമ്മുടെ പോർക്ക് തിരിയത്തില്ല. അപ്പോൾ ഇതുകൊണ്ട് ഇതുപോലെ കമ്പ് കൊണ്ടൊന്ന് ജസ്റ്റ് താങ്ങി കൊടുക്കുകയാണെങ്കിൽ ഓരോ സൈഡ് വെന്ത് കിട്ടും. നമ്മളിതൊന്ന് വരഞ്ഞു കൊടുത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് നെയ്യൊക്കെ നന്നായിട്ട് തിരിഞ്ഞു പോകുന്നുണ്ട്. അപ്പം കനലിൻ്റെ ചൂടുകൊണ്ട് മാത്രം ഇത് ഇനി പോയിട്ട് ഇപ്പോൾ ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വാഴയില വെട്ടിക്കൊണ്ടുവരാം. ഇവിടെ പോർക്ക് റെഡി ആയിട്ടുണ്ട്. വാഴയില വാട്ടിയിട്ട് അതിൻ്റെ അകത്ത് മഴയൊക്കെ പെയ്ത് എല്ലാം വൃത്തിയായിട്ട് നിൽക്കുന്ന എനിക്ക് തന്നെ ഒന്ന് കഴിയുകയാണ്. ഇപ്പോൾ ഇവിടെ വാഴയില കൈയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനൊരു വാട്ടിയെടുക്കാം. അടുത്ത വെറൈറ്റി വീഡിയോ ആയിട്ട് അടുത്ത തവണ. അതുവരെ ബൈ ബൈ.